ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫുൾ ഡേ ഇൻ മൈ ലൈഫ് ആയിട്ടാണ് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം കുട്ടികളുള്ളവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്, കാരണം അത്രയും ഇൻഫർമേഷൻ ഞാൻ ഇതിൽ തന്നെ ഷെയർ ആക്കുന്നുണ്ട്. പിന്നത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വീഡിയോ ഫുള്ളായിട്ട് കാണണേ. പിന്നെ ഇഷ്ടമായി കാണുമെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്ന് നോഹ് എന്നെക്കാളും മുന്നണീറ്റാണ് കേട്ടോ. ഞാൻ പിന്നെ രാത്രി എഡിറ്റിങ്ങും അതൊക്കെ ആയിട്ട് നേരം വീക്കിയിട്ടാണ് ഉറങ്ങിയിട്ടുണ്ടായത്. ഇവനെ ഞാൻ നേരത്തെ കിടത്തി ഉറക്കിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ നേരത്തെ എണീറ്റിരിക്കുന്നത്. പിന്നെ ഈ റോംബറൊക്കെ നമ്മളെ പേജിൽ നിന്നുള്ളതാണ് കേട്ടോ. ഒരുപാട് പേര് ചോദിക്കലുണ്ട് നോഹ് ഇടുന്ന ടൈപ്പ് റോംബേഴ്സ് ഉണ്ടോയെന്ന്. അപ്പം ഇതൊക്കെ നമ്മളെ പേജിൽ നിന്നുള്ളതാണ്, മാമാനോ എന്ന് പറഞ്ഞിട്ടുള്ള ആ പേജിൽ നിന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവൻക്ക് ഇന്ന് ഫുഡ് കൊടുത്ത് തുടങ്ങണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വയ്യെ പറഞ്ഞുതരാം. രാവിലെ എണീറ്റാൽ നല്ല മൂടാവല്ലോ കുട്ടിയൊക്കെ, അതേപോലെ തന്നെ അട്ടുവനും. കുറേ നേരം ഇങ്ങനെ ചിരിച്ച് കഴിച്ചൊക്കെ കിടക്കും. പിന്നെ ഉമ്മ വരും, അനിയം വരും, ഓരെല്ലാവരും പുനരിക്കലും എല്ലാം കഴിഞ്ഞിട്ടാണ് ബെഡിൽ നിന്ന് എണീക്കൽ. അപ്പം പോരൊക്കെ ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട് കേട്ടാ. പിന്നെ എനിക്ക് എങ്ങോട്ടോ പോകാനൊക്കെ ഉണ്ട്, അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഇറങ്ങിക്കുന്നത്. അനി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീട്ടിൽ ആരും ഉണ്ടാവില്ല, ഞാനും ഉമ്മയും മാത്രമേ ഉണ്ടാവലുള്ളൂ. പിന്നെ എന്താ പറയുക, നോയിനെടുക്കാനോ ഒക്കെ നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളെ പണികളൊക്കെ ഇങ്ങനെ സ്ലോ ആയിട്ട് വരും. അനി ഉണ്ടാകുമ്പം ഓൻ തന്നെയാണ് കേട്ടോ കൊണ്ട് നടക്കൽ, എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കും. ഓൻ തന്നെ ഇവനെ നോക്കലുള്ളത്. പിന്നെ ഞാനിതാ ഇനി ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇന്ന് കുത്തപ്പും അയിൽക്ക് മീൻ കറിയാണ് ഇട്ടുള്ളത്. ഇതിന് ഓട്ടടാന്നൊക്കെ പറയലുണ്ട് ചിലടത്ത്, നമ്മളവിടെ കുത്തപ്പെന്നാണേ പറയൽ. അപ്പം അതും ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, എന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. രണ്ട് കുത്തപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് ശരിക്കും ഒരെണ്ണം അല്ലെങ്കിൽ ഒരു ഒന്നരക്കേ കഴിക്കാൻ പാടുള്ളൂ, പക്ഷേ ഞാൻ രണ്ടെണ്ണം ആക്കിയിട്ട് എടുത്തിരിക്കുന്നത്. നല്ല വിശപ്പുണ്ടായിരുന്നു. അതിനുശേഷം ഇനി നോവിന് വേണ്ടിയിട്ടുള്ള ഫുഡ് റെഡി ആക്കാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഫുഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോണത്, 6 മന്ത്സ് ആയിക്കുന്നത്. അപ്പം ഇന്ന് തുടങ്ങാന്നാട്ടോ വിചാരിച്ചിരിക്കുന്നത്. രാഗിയാണ് ആദ്യം കൊടുക്കണത്, നമ്മളിവിടെ ഇതിന് മുത്താരിന്നും പറയും കേട്ടോ. അപ്പോൾ അത് ഉമ്മ നല്ലോണം കേകി ഉണക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് അതിൽ നിന്ന് ഞാൻ കുറച്ച് എടുത്തിരിക്കുന്നത്. ഇതൊരു അളവ് പറയുകയാണെങ്കിൽ 30 ml ആ ഒരു മെഷറിംഗ് കപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത്രയും ഇട്ടിട്ട് നല്ലോണം ഒന്ന് കൈകി എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കുറേ പേരെ കമൻറ്റ് കണ്ടിരുന്നു നോയിന് സോളിഡ്സ് സ്റ്റാർട്ട് ചെയ്തോ, എന്താണ് കൊടുക്കാൻ പോണതെന്നൊക്കെ. അപ്പം ഞാൻ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഈ സോളിഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിനെ പറ്റിയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. പഠിത്തനടാ ഇൻഷാല്ലാ. ഞാൻ ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു നോയിന് ഫുഡ് കൊടുക്കുന്നതിൻ്റെ മുന്നായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ആളായിക്കുന്നോ കൊടുക്കാൻ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഡോക്ടറെടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടർ പറഞ്ഞതൊക്കെ അനുസരിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പം ഞാൻ റാഗി നല്ലോണം കഴുകിയെടുത്തിട്ട് അതിൽക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കുറേ പേരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ റാഗി ഉണക്കിയിട്ട് മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച് ആ പൊടി വെച്ചിട്ട് റാഗി കുറുക്കുണ്ടാക്കി കൊടുക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഡോക്ടറെടുത്ത് ചോദിച്ച സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞത് ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇതുപോലെ നമ്മൾ പാലെടുത്ത് കൊടുക്കുന്നതാണ് നല്ലതെന്നാണ്. അല്ല, കുറച്ച് കഴിഞ്ഞിട്ട്, ഒരു വയസ്സൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് പൊടി കൊടുക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല. അപ്പം ഓരോ ആൾക്കാരും ഓരോരോ അഭിപ്രായമാണല്ലോ ഉണ്ടാവുക. ഞാനിപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ ഈ സോളിഡ്സ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ ആ സമയത്ത് തന്നെ എനിക്ക് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. കാരണം ഇവൻക്ക് കുറച്ചായിട്ട് ഇപ്പം ബ്രസ്റ്റ് മിൽക്ക് നമ്മൾ ഇങ്ങനെ ഇതിലെടുത്ത് കൊടുത്തു കഴിഞ്ഞാലും ബ്രസ്റ്റ് പമ്പിൽ വെച്ചിട്ട് കൊടുത്തിട്ട് അങ്ങനെ എക്സ്പ്രസ് ചെയ്തിട്ടുള്ള മിൽക്ക് ഉണ്ടല്ലോ, അത് കൊടുത്തു കഴിഞ്ഞാലും ഇവൻ കുടിക്കലില്ല കേട്ടോ. തീരെ ഇഷ്ടമല്ല അപ്പം നേരിട്ട് കുടിക്കാന്നല്ലാതെ ഇങ്ങനെ നിപ്പിളിലൊക്കെ ആക്കിയിട്ട് കൊടുക്കുമ്പോൾ അതൊന്നും പറ്റണില്ലേനു, കുറച്ചായിട്ടുള്ളൊരു പ്രശ്നമാണത്. അപ്പോൾ ഇനി ഭക്ഷണം അവന് കഴിക്കോ എന്താ ഏതാണെന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ നല്ലൊരു ടെൻഷനൊക്കെ ഉണ്ടേനു. ഇനിയിപ്പോൾ കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളതൊക്കെ ഒരു കഥ ആവുമല്ലോ, ഒക്കെ പേടിയുണ്ടേനു ഒട്ടേക്ക്. അങ്ങനെ ഞാൻ കുറുക്ക് ആക്കിയിട്ടുണ്ട്. ഇതിൽ ഉപ്പോ മധുരമോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ, ഒന്നും ചേർക്കാൻ പാടില്ല കുട്ടിയൊക്കെ കൊടുക്കുമ്പോൾ. അപ്പം ഇൻഷാല്ല ഞാൻ എല്ലാം പറഞ്ഞിട്ടുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ ഇട്ടാം. ഇതിലായിട്ട് ഇങ്ങനെ പറയുമ്പം ഒക്കെ മിസ്സായി പോവല്ലോ. അങ്ങനെ നോയിനെന്താ അവിടെ റോക്കറിൽ എത്തിക്കുന്നത്, ഇതിൽ വെച്ചിട്ടാണ് കേട്ടോ കൊടുക്കാൻ പോണത്. ഇതാ കുറുക്ക് റെഡിയാക്കിക്കുന്നത്. കുറുക്കിൽ ഞാൻ കുറച്ച് ഫോർമുല മിൽക്ക് ചേർത്തിട്ടുണ്ട്. ഒരു 30 ml ഫോർമുല മിൽക്ക് ഞാനിതിൽ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഇത് കട്ടിയായി പോയാൽ ഇവൻ കുടിക്കൂലേ എന്നൊക്കെ പേടിച്ചിട്ടാണ്. ഒന്നുകിൽ ഫോർമുല മിൽക്ക് അല്ലെങ്കിൽ നമ്മൾ ബ്രസ്റ്റ് മിൽക്ക് ചേർക്കാം. ബ്രസ്റ്റ് മിൽക്ക് ഇതേപോലെ എക്സ്പ്രസ് ചെയ്തെടുത്തിട്ട് അത് ചേർത്ത് കൊടുക്കാൻ പറ്റും, നല്ലതാണ് അങ്ങനെ ചെയ്യണത്. അപ്പം ചൂടൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. നമ്മൾ ഇവനക്ക് വേണ്ടിയിട്ട് അങ്ങനെ സ്പൂണോ കാര്യങ്ങളോ ഒന്നും വാങ്ങിച്ചിട്ടില്ല. ആദ്യമായിട്ട് കൊടുത്ത് നോക്കിയിട്ട് എങ്ങനെ എന്താണെന്നൊക്കെ അറിഞ്ഞതിന് ശേഷം ഒക്കെ വാങ്ങാമെന്നാണ് കേട്ടോ വിചാരിച്ചത്.
ഇമ്മയാണ് കേട്ടോ ആദ്യമായിട്ട് ഫുഡ് കൊടുക്കുന്നത്. നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതിനനുസരിച്ചിട്ട് ഇവൻ ഇങ്ങോട്ട് തുപ്പുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ട് ഇനി കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്ന് ഒരു സ്പൂൺ കൊടുത്ത് നോക്കാനാട്ടോ ഡോക്ടർ പറഞ്ഞത്. ഒരു സ്പൂൺ കഴിച്ചാൽ തന്നെ വലിയ കിട്ടില്ലെന്നാണ് പറഞ്ഞത്, കാരണം ഫസ്റ്റത്തെ പ്രാവശ്യമല്ല. അപ്പോൾ ഇവർക്ക് അറിയൂലാലോ ഇതെങ്ങനെ കഴിക്കേണ്ടതെന്നൊക്കെ. അങ്ങനെ കുഴപ്പമില്ല, എന്തൊക്കെയോ കാട്ടുന്നുണ്ട്, കുറേ തുപ്പുന്നുണ്ടേനു, പിന്നെ കുറേ കഴിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു കളിയാണ്. എനിക്കിത് വലിയൊരു ഇമോഷണൽ മൊമെൻ്റ് ആണ് കേട്ടോ. കാരണം ഇത്രയും കാലം ഇവൻക്ക് ബ്രസ്റ്റ് മിൽക്ക് മാത്രമേ കൊടുത്തിട്ടുണ്ടായത്. ഇനിയിപ്പം ഈ സോളിഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതോടെ ഓന് എനിക്ക് മാത്രമല്ല വേറെ ആർക്കും വേണമെങ്കിലും ഫീഡ് ചെയ്യാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ ഇത്രയും കാലം ഇവൻ്റെ ഒരു സോഴ്സ് ഓഫ് ഹങ്കർ റിലീഫ് എന്ന് പറയുന്നത് ഞാനേനു. ഇനി ആർക്ക് വേണമെങ്കിലും ആ ഒരു സ്ഥാനം ഏറ്റെടുക്കുക. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്തോ ഒരു ഉള്ളിലൊരു എന്തോ പോലെ ഉണ്ടേനു കേട്ടോ. പിന്നെ അത് മാത്രമല്ല 6 മാസമായി, മോൻ വലുതായി, ഇവൻ്റെ കഴിഞ്ഞു പോയ കാലം ഇനി നമുക്ക് കാണാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചപ്പം ഉള്ളിലൊരു സങ്കടമൊക്കെ ഉണ്ടേനു കേട്ടോ. എനിക്ക് ഇവൻ എൻ്റെ ആദ്യത്തെ ബേബി ആയതുകൊണ്ടാണോ അല്ലെങ്കിൽ കുറേ കാത്തിരുന്ന് കിട്ടിയോണ്ടാണോ എന്നൊന്നും അറിയില്ല. ഇവൻ്റെ ഓരോ കാര്യങ്ങളും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ നമ്മളെല്ലാവരും കാണുന്നത്. അപ്പം ഈ ഒരു മൊമെൻറ്റും എനിക്കിങ്ങനെ ഇതുപോലെ വീഡിയോ എടുത്ത് വെക്കണം എന്നുണ്ടേനു. ഞാൻ എല്ലാ കാര്യങ്ങളും ഇതേപോലെ വീഡിയോ എടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു ക്ലിപ്സായിട്ട് ഇങ്ങനെ ഗൂഗിൾ ഫോട്ടോസിൽ അപ്ലോഡ് ചെയ്ത് വെക്കലുണ്ട് കേട്ടോ, പിന്നെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് ഓനുറക്കി, പിന്നെ ഞാനിൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഇനി നമ്മൾ അടുത്ത പരിപാടി. ഇത് മാമനോയിൽക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സസൊക്കെ ഫോട്ടോ എടുക്കാൻ പോവാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാനെല്ലാം ഇങ്ങനെ ഓരോ പീസായിട്ട് എടുത്തിട്ടുള്ളത്, അതായത് എനിക്ക് ഇഷ്ടമായിട്ടുള്ള ഡിസൈൻസ് ഓരോരോ പീസായിട്ട് ഞാനിങ്ങനെ സെലക്ട് ചെയ്തതാണ്. നിങ്ങളുടെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഇനിയും പീസസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാം തരില്ല, നമ്മൾ ഈ ഒരു ഇട്ടിട്ടുള്ള എല്ലാ കളക്ഷനും സോൾഡ് ഔട്ട് ആയിട്ടോ, എല്ലാ പീസസും പോയിട്ടുണ്ട്. രണ്ട് മൂന്ന് ഡിസൈൻസ് ഞാൻ ഒരു 2 പീസും 3 പീസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമേ ഇപ്പോൾ സ്റ്റോക്കുള്ളൂ, ബാക്കിയെല്ലാം കാലിയായിട്ടുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഇങ്ങനെ നിങ്ങൾക്ക് വീഡിയോയിലൂടെ ഇതുപോലെ ഇങ്ങനെ കാണിച്ചിട്ട് അതിൽ കൂടിയും ഓർഡർ പ്ലേസ് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കാമെന്നേനു. പക്ഷേ ഈ വീഡിയോ ഞാൻ ഇടുന്നതിന് മുന്നായിട്ട് എല്ലാതും സോൾഡ് ഔട്ട് ആയിട്ടോ. ഞാനിങ്ങനെ ഒരു സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് റീൽസിനുള്ളതൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ റേറ്റൊക്കെ നല്ല കുറവായിട്ട് ഒരു സ്റ്റാർട്ടിങ് ഓഫർ എന്നുള്ള നിൽക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. എല്ലാവരും പേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ, താഴെ ഡിസ്ക്രിപ്ഷനിലായിട്ട് ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുക്കളയിൽ വന്ന് നോക്കിയപ്പം ഇമ്മ നോയിന് വേണ്ടിയിട്ട് ഇത് വെളിച്ചെണ്ണ ആക്കുകയാണ് കേട്ടോ. വെന്ത വെളിച്ചെണ്ണ പറയില്ലേ, തേങ്ങാപ്പാലെടുത്തിട്ട് അതിങ്ങനെ കുറുക്കി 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 അതിൽ നിന്ന് വെളിച്ചെണ്ണ ആക്കി എടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ എനിക്ക് ഇമ്മ ആദ്യമാക്കി തരുന്നു തലയിൽ തേക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ ആയിട്ട് ഇപ്പോൾ ഇതൊന്നും ഉണ്ടാക്കലില്ല. അപ്പോൾ നോയിനെ നമ്മൾ ആദ്യം സാധാ വെളിച്ചെണ്ണേനു കേട്ടോ തലയിലിട്ട് കൊടുത്തിനേത്. പിന്നെ വെന്ത വെളിച്ചെണ്ണയാണ് കുറച്ചും കൂടെ നല്ലതെന്ന് കേട്ടപ്പം അത് ആക്കുകയാണ്. ഇത് അങ്ങനെ വെളിച്ചെണ്ണ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എണ്ണ പുറത്തേക്ക് വരുന്നുണ്ടേനു. ഇത് ഒരുപാട് സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണ്, കുറേ നേരം വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാ ഇത്ര മാത്രമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതമ്മ 2-3 തേങ്ങ വെച്ചിട്ടാക്കിയതാണ്, അതിൻ്റെ ആ ഒരു നല്ല കട്ടിയുള്ള പാല് വെച്ചിട്ട് വേണമല്ലോ ഉണ്ടാക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആകെ കുറച്ചുള്ളേനു. ഓനക്ക് തലയിലിടാൻ വേണ്ടിയിട്ടുള്ളതുണ്ട്. അങ്ങനെ അത് ഈ ഒരു ഗ്ലാസ് ബോട്ടിൽ കാണും കേട്ടോ മാറ്റണത്, എന്നിട്ട് എടുത്തു വെക്കും. പിന്നെ ആ ഒരു സംഭവം ഉണ്ടല്ലോ ബ്രൗൺ കളറുള്ളത്, അത് കഴിക്കാൻ നല്ല രസമാണ്. നമ്മളിപ്പം പഴം വാട്ടിയതിൻ്റെ കൂടെ ഒക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് വാങ്ങിക്കാൻ കടകളിലൊക്കെ കിട്ടും കേട്ടോ, വെന്ത വെളിച്ചെണ്ണ, വെർജിൻ കോക്കനട്ട് ഓയിൽ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എൻ്റെ അമ്മക്ക് അതൊന്നും വിശ്വാസം പോരാ, അമ്മക്ക് തന്നെ ഉണ്ടാക്കണം. അങ്ങനെ ഇത് ഉണ്ടാക്കിയിട്ട് ബോട്ടിലാക്കിക്കുന്നത്. പിന്നെ ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. വേറെ അങ്ങോട്ടുമല്ല, നമ്മൾ സ്ഥിരമായിട്ട് പോണ ഹൈലൈറ്റ് മാളിൽ തന്നെയാണ് കേട്ടോ. അവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. മെയിനായിട്ട് നോയിന് വേണ്ടിയിട്ടുള്ള സ്പൂണ്, ബൗള്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം. പിന്നെ നമുക്കും അല്ലറ ചില്ലറ പേർച്ചേസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഹൈലൈറ്റ് മാൾ എത്തിയിരിക്കുന്നത്. നോ നല്ല ഉറക്കേനു കേട്ടോ, ഓനിതാ ഒരു പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ടേനു ഇത് കാണാൻ വേണ്ടിയിട്ട്, മുടിയാഴ്ചലിന് കിട്ടിയിട്ടുള്ള ആ ഒരു ഇതിലുള്ളതേനു കേട്ടോ. അങ്ങനെ നമ്മൾ സ്ട്രോളറൊക്കെ എടുത്ത് റെഡിയാക്കിയിരിക്കുന്നത്. ഇങ്ങനെ സ്ട്രോളർ ഉള്ളതുകൊണ്ട് നല്ല യൂസ്ഫുള്ളാണ്. ഇതുപോലെ കുറേ നടക്കാനുള്ള ഇടത്തേക്കൊക്കെ പോകുമ്പം അതിൽ ഓന് നല്ലപോലെ കിടക്കുകയും ചെയ്യും, വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്കിങ്ങനെ എടുത്തിട്ട് ആ ഒരു ഇടങ്ങേറൊന്നും ഉണ്ടാവില്ല, കുട്ടിക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, അവനക്ക് നല്ലപോലെ കിടന്നുറങ്ങാനും ഒക്കെ പറ്റും. പിന്നെ സ്ട്രോളർ യൂസ് ചെയ്യുമ്പോഴൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എസ്കലേറ്ററിൽ കയറാൻ പറ്റില്ല, ലിഫ്റ്റ് തന്നെ കാത്തുക്കണം. ചിലപ്പം കുറേ സമയമെടുക്കും ലിഫ്റ്റ് ഇങ്ങനെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ പോയി വരാനായിട്ട്. അങ്ങനെ അതൊരു പ്രശ്നമാണ്, ബാക്കിയൊക്കെ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അധികം ഇങ്ങോട്ടേക്ക് വരുമ്പം ഈ ഒരു സ്ട്രോളർ എടുത്തിട്ട് തന്നെയാണ് വരലുള്ളത്. ഇപ്പം നമ്മൾ 3rd ഫ്ലോറിലാണ് കേട്ടോ എത്തിയിട്ടുള്ളത്, നമ്മുടെ ഫുഡ് കോർട്ടിൽ.
ഇവിടെ ഫർസ റെസ്റ്റോറൻറ്റിൻ്റെ അടുത്തായിട്ട് ഇമാമോ എന്ന് പറഞ്ഞിട്ടൊരു ബേബി ലോഞ്ച് സ്റ്റാർട്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ 6 മാസം ഇവർ തുടങ്ങിയിട്ട് നമുക്കിപ്പോഴാണ് കേട്ടോ വരാൻ പറ്റിയത്. കുറേ ആയിട്ട് തന്നെ ഇനിയോടെ വരണം എന്നിങ്ങനെ വിചാരിക്കുന്നത്. കാരണം ഇവരുടെ കോൺസെപ്റ്റ് ഒരു വെറൈറ്റി ആയിട്ടുള്ളതാണ്. ഇന്ത്യയിൽ തന്നെ ഫസ്റ്റായിട്ടാണ് ഇങ്ങനെ ഒരു ബേബി ലോഞ്ച് തുടങ്ങിയിട്ടുള്ളത്. ഇവിടെ മെയിനായിട്ട് 3 സർവീസാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. 1 ഡയപ്പർ സ്റ്റേഷൻ, പിന്നെ ഫീഡിംഗ് റൂമുണ്ട്, അതുപോലെ ബേബി കഫേ. ബേബി കഫേയിൽ പൊടിയരിക്കഞ്ഞിയും കുറുക്കും അത് മുതൽ എല്ലാ ടൈപ്പ് ഫുഡും കിട്ടും കേട്ടോ. ബേബിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്യാനും പറ്റും. ഇതെല്ലാം പെയ്ഡ് സർവീസസ് ആണ് കേട്ടോ, ഓരോന്നിനും ചാർജ് ഉണ്ടാവും. അപ്പോൾ ഫീഡിംഗ് റൂമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്, കുട്ടീനെ ഉറക്കാനും എല്ലാത്തിനും നല്ല സുഖമുള്ളതാണ്. ഞാനെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടാകുമ്പം നമ്മൾ പുറത്തിറങ്ങുന്ന സമയത്തുള്ളൊരു മെയിൻ കൺസേൺ ആണ് ഓരോ എവിടെ കൊണ്ടുപോയിട്ട് പാൽ കൊടുക്കും, ഓരോ ഡയപ്പർ ചേഞ്ച് ചെയ്യാൻ സ്ഥലം ഉണ്ടാവുമോ, കുട്ടിയൊക്കെ ഉറങ്ങാൻ പറ്റുമോ, അതൊക്കെ നമ്മളൊരു വലിയ കൺസേൺ ആണല്ലോ. അപ്പം അതിനൊക്കെ ഒരു വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ ആണ് ഈ മാമോ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി കോഴിക്കോട് വരുന്ന സമയത്ത് നമ്മളിങ്ങനെ ഡയപ്പർ ബാഗൊന്നും സ്റ്റഫ് ചെയ്തിട്ട് വരേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡയപ്പർ ചേഞ്ച് ചെയ്യാനുള്ളതൊക്കെ അവൈലബിൾ ആണ്. വൈബ്സും ഡയപ്പേഴ്സും ഒക്കെ ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫീഡിംഗ് റൂം ആയിക്കോട്ടെ, നമുക്ക് നല്ലോണം റിലാക്സ് ചെയ്തിരുന്നിട്ട് പാൽ കൊടുക്കാൻ പറ്റും. അതുപോലെ ഫുഡ്സും ഒന്നും കയ്യിൽ കരുതേണ്ട ആവശ്യമില്ല, ഒക്കെ നല്ല ഫ്രഷ് ആയിട്ട് ഇവർ തന്നെ കുക്ക് ചെയ്തിട്ട് തരുന്നതാണ്. അപ്പം ഞാൻ ഈ ഒരു സെറ്റ് നോയിന് വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. ഒരു ഫീഡിംഗ് ബൗളും പിന്നെ സിപ്പി കപ്പും ബിമ്പും പ്ലേറ്റും എല്ലാം കൂടെ വന്നിട്ടുള്ള ഒരു സെറ്റാണ്. സക്ഷനോട് കൂടിയിട്ടുള്ളതാണ്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതവിടെ സ്റ്റക്കായിട്ട് നിൽക്കും, കുട്ടി കൈകൊണ്ട് തട്ടിക്കഴിഞ്ഞാലൊന്നും പോവില്ല. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. ഇതുപോലെ ഒരുപാട് പ്രൊഡക്ട്സും ഇവിടെ ഉണ്ട്. നമ്മളിങ്ങനെ അട്രാക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള കളറാണ് കേട്ടോ ഇത്. ഇത് മാത്രമല്ല വേറെയും കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് ഈ പാത്രങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ കപ്പ്, സിപ്പി കപ്പൊക്കെ ആണ്. ഇതൊന്നും ഇവനിപ്പം യൂസ് ചെയ്യാനായിട്ടില്ല, എന്നാലും ഞാൻ വാങ്ങി വെക്കാമെന്ന് വിചാരിച്ച്. ഇപ്പം ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഇയർ എൻഡ് സെയിലൊക്കെ നടക്കുന്ന സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു സമയത്ത് തന്നെ ഇതൊക്കെ വാങ്ങിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മേലത്തെ റോലായിട്ട് വേറെയും കുറേ സിപ്പി കപ്പ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പാത്രങ്ങൾ, കുട്ടിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സിലിക്കൻ്റെ ബൗളും പ്ലേറ്റും എല്ലാം ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ളതും സിലിക്കൻ്റെതാണ്. ഫുഡ് ഗ്രേഡ് ആയിട്ടുള്ള സിലിക്കൺ യൂസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല നമുക്ക് മൈക്രോവേവ് സേഫ് ആയിട്ടുള്ളതുമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സ് വേറെ ഉണ്ട്. പിന്നെ സൂപ്പർ ബോട്ടംസിൻ്റെ ഡയപ്പേഴ്സും ഇവിടെ കിട്ടാനുണ്ട്. കുറേ പേരിൻ്റെ അടുത്ത് ചോദിക്കലുണ്ട് നോയിൻ്റെ സൂപ്പർ ബോട്ടംസ് എവിടുന്നാണ് വാങ്ങിക്കലെന്ന്. ഇവിടെ അതൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതൊരു കുഞ്ഞി ക്യാപ്പും പിന്നെ സ്വാഡിൽ റാപ്പാണ് തോന്നുന്നുണ്ട്. അപ്പുറത്തുള്ളതും അതേപോലെ സെയിം തന്നെ തോന്നുന്നത്. അതുപോലെ അവിടെ വേറൊരു എന്താ പറയുക, ടവലിൻ്റെ അടുത്തായിട്ട് ഒരു കുഞ്ഞി ഫേസൊക്കെ വന്നിട്ടുള്ള സംഭവമൊക്കെ കൊടുത്തേക്കുന്നു കേട്ടോ. എല്ലാം നല്ല ഭംഗിയാണ് കാണാൻ. ഞാനിങ്ങനെ ഓരോ സാധനങ്ങളും എടുത്തിങ്ങനെ നോക്കിയിരുന്നു. പിന്നെ ഇവിടെ തന്നെ കോട്ടൻ്റെ ഡ്രസ്സസും അവൈലബിൾ ആയിട്ടുണ്ട്, ഓർഗാനിക് കോട്ടൻ്റെ ഡ്രസ്സസ്. പിന്നെ മേലൊക്കെ തെർമലായിട്ട് വരുന്ന ഫ്ലാസ്കും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നു. ഇപ്പം നമുക്ക് ഫോർമുല മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളമൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കുഞ്ഞി ഫ്ലാസ്കൊക്കെ ഉണ്ട് കേട്ടോ. നോയിനിതാ ഇവരൊരു ടീത്തർ കൊടുത്തേക്കുന്നു കേട്ടോ. നോയിനിപ്പം ഭയങ്കര ഇഷ്ടമാണ് ടീത്തേഴ്സ്. അവനിങ്ങനെ പല്ല് വരുന്ന ഒരു സമയം തോന്നുന്നുണ്ട്, എന്ത് കിട്ടിയാലും വായലേക്ക്, കൈ ചെയ്ത് നേരും വായല് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ടീത്തർ കൊടുത്തപ്പം ഓന് നല്ല ഇഷ്ടമായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇത് ഗ്ലാസ് ബോട്ടിൽസ് ആണ് കേട്ടോ, ആർ ഫോർ ആബിറ്റിൻ്റെ ഗ്ലാസ് ബോട്ടിൽസ് ആണ്. നമ്മൾ ഫീഡിംഗ് ബോട്ടിൽ ഉണ്ടല്ലോ അതാണ്. അതുപോലെ ഇവിടെ കുറേ ടൈപ്പ് പാത്രങ്ങളുണ്ട് മക്കൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള, സിലിക്കണ്ടതും അല്ലാത്തതും ഒക്കെ ആയിട്ടുള്ള ഒരുപാടുണ്ട്. ഇത് കണ്ടില്ല, ഇതൊരു മാറ്റോട് കൂടിയിട്ട് വരുന്ന ബൗളാണ്. ശരിക്കും നമ്മൾ ഫസ്റ്റൊക്കെ ആ ഒരു ബൗൾ എടുക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾ ബിഫോർ ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റൽ ടോയ്സും ഒക്കെ ഉണ്ട്. ഇത് ഓർഗാനിക് കോട്ടൻ്റെ വരുന്ന സ്വാഡിൽസ് ആണ് കേട്ടോ. നല്ല പേസ്റ്റൽ കളേഴ്സിലാണ്, നല്ല ഭംഗിയുണ്ടാവും. അതൊക്കെ വെച്ചിട്ട് നമ്മൾ റാപ്പ് ചെയ്ത് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ. പിന്നെ ഞാൻ നോയിന് യൂസ് ചെയ്യുന്ന മസ്റ്റലുണ്ടല്ലോ, മസ്റ്റലിൻ്റെ പ്രൊഡക്ട്സും ഇവിടെ അവൈലബിൾ ആണ്. എൻ്റെ അടുത്ത് ഇതും കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടുന്നാണ് വാങ്ങിക്കാൻ കിട്ടുക, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ്. അതായത് ഇപ്പം ആമസോണിലൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് കുറേ പേർക്ക് പേടിയുണ്ടാവും ഇത് നല്ല തന്നെ ആണോ ഒറിജിനൽ ആണോ എന്നുള്ളത്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. ഇവിടെ മസ്റ്റലിൻ്റെത്, സെപാമെഡിൻ്റെത്, പിന്നെ ആർ ഫോർ ആബിറ്റിൻ്റെത്, പാമ്പേഴ്സിൻ്റെത്, അങ്ങനെ ഒരുപാട് കമ്പനികളുടെ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. മസ്റ്റലിൻ്റെ ഹെയർ ആൻഡ് ബോഡി വാഷ് ആണ് കേട്ടോ നോയിന് യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ലോഷനും മസ്റ്റലിൻ്റെ തന്നെയാണ് ഞാൻ അവനക്ക് ഇട്ട് കൊടുക്കലുള്ളത്. ഇതുവരെ ഈ ഒരു 6 മാസത്തോളം ഈ ഒരു ലോഷനും ഷാമ്പു ഒക്കെ തന്നെയാണ് ഇവന് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ലതാണ്, നല്ലൊരു ലൈറ്റ് സ്മെല്ലൊക്കെ കൂടിയിട്ടുള്ളതാണ്. അപ്പം ദാ ഇവന് ടീത്തറും കൊണ്ട് ഇങ്ങനെ ഇരുന്ന് കളിക്കുന്നുണ്ട്, നല്ല ഇഷ്ടമാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ വായൽക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ കച്ചറ കേട്ടോ, അങ്ങനെ കച്ചറ തുടങ്ങാനായിട്ടുണ്ട്. പിന്നെ നമ്മൾ മദേഴ്സിന് വേണ്ടിയിട്ടും ഇവർ ഫുഡ് ഇവിടെ കൊടുക്കുന്നുണ്ട്.
പാരൻസിനുള്ള മെനു പറയണത് ഇങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ വരുന്നത്. ഇതൊരു സാബൂനരിയും പിന്നെ പൈനാപ്പിളും കൂടിയിട്ടുള്ളൊരു നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവം, അങ്ങനെ തണുപ്പിച്ചിട്ടുള്ളതാണ്, നല്ല രസമുണ്ടായിരുന്നു അത് കഴിക്കാൻ. പിന്നെ ഡ്രിങ്ക് വന്നിട്ട് രാഗിൻ്റെതാണ്, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് എന്താ പറയുക, ഫ്രൂട്ട് നിബ്ലറാണ്. നമുക്ക് ഫ്രൂട്ട്സ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ടീത്തറായിട്ടും യൂസ് ചെയ്യാം. ഞാൻ നോയിൻ്റെ ഫ്രൂട്ട് നിബ്ലറൊക്കെ ഇപ്പം ടീത്തറായിട്ടാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പിന്നെ ഒരു ലഞ്ച് ബോക്സ് ആണ് കേട്ടോ, അത് സ്പിൽ പ്രൂഫ് ആണ്. അതായത് ഈ കുഞ്ഞു കമ്പാർട്ട്മെൻറ്റ്സിലൊക്കെ നമ്മൾ കറി വെച്ച് കഴിഞ്ഞാലും പുറത്തേക്ക് ചിന്തൂല, അതിന് പാകമായിട്ടുള്ള ലിഡാണ് ഈ കൊടുത്തിട്ടുള്ളത്. അപ്പം ഇങ്ങനത്തെ വേറെ കുറേ പ്രോഡക്ട്സും ഇവിടെ ഉണ്ട് കേട്ടോ, വേറെ പല ടൈപ്പിലുള്ള ലഞ്ച് ബോക്സുകളുണ്ട്, വലുതും ചെറുതും ഒക്കെ അവൈലബിളാണ്. ദാ ഈ ഒരു മേലത്തെ സെഷനിലൊക്കെ ആ ഒരു ടൈപ്പും പ്ലേറ്റ്സും ഒക്കെ ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ വേറെ തന്നെ ഒരു മോഡലാണിത്, ഇത് കുറച്ചും കൂടെ വലുപ്പമുള്ള സൈസ്, ഇങ്ങനെ കമ്പാർട്ട്മെൻറ്റ്സ് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ആ ഒരു ടൈപ്പാണ് ഈ ഒരു ലഞ്ച് ബോക്സ് വന്നിട്ട്. ഈ ഒരു ബൗളും സെറ്റൊക്കെ കണ്ടപ്പോൾ ഞാൻ ആകെ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് കേട്ടോ ഏതെടുക്കണമെന്ന്. അപ്പം ഈ രണ്ട് സ്പൂണിൻ്റെ പേർപ്പസ് എനിക്ക് പറഞ്ഞുതരാണ്. ഈ സ്പൂൺ എന്തിനാണെന്ന് വെച്ചാൽ കുട്ടിയൊക്കെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട്, അവർക്കിപ്പം സ്പൂണ് പിടിക്കേണ്ട ആ ഒരു നാക്ക് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത് ഫുഡിൽ ഡിപ്പ് ചെയ്തിട്ട് കൊടുക്കുമ്പം അതിൻ്റെ ഉള്ളിൽ ഫുഡ് കുറച്ച് സ്റ്റക്കായിട്ട് നിൽക്കും. അപ്പോൾ ഒരത് വായിലേക്ക് കൊണ്ടുപോകുമ്പം ഫുഡ് വായിലെത്തുകയും ചെയ്യും, പിന്നെ ഓരോ കൈയിൻ്റെ ജോയിൻസൊക്കെ നല്ല സ്ട്രോങ് ആവുകയും ചെയ്യും. ഇത് പിന്നെ ബിബിൻ്റെ കളക്ഷനാണ് കേട്ടോ, ഇവിടെ ഒരുപാട് ടൈപ്പ് ബിബ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് നമ്മൾ സാധാ ട്രഡീഷണൽ വീനിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഫുഡ് കൊടുക്കുമ്പം കുട്ടിയൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ബിബാണത്. അങ്ങനത്തെ വേറെയും കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ, ഇങ്ങനെ പല ക്വാളിറ്റിയിൽ വരുന്നതുണ്ട്, നല്ല ഹൈ ക്വാളിറ്റി ഉള്ളതും പിന്നെ കുറഞ്ഞ ക്വാളിറ്റി ഉള്ളതും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ദാ ഈ ഒരു ടൈപ്പിൽ ഇത് നമുക്കിങ്ങനെ റിമൂവ് ചെയ്തെടുക്കുക, എന്നിട്ട് മറ്റേ ഭാഗം സാധാ പോലെ വാഷ് ചെയ്യുക, ഇതിൽ വേണ്ടിയിട്ടുള്ള ഫുഡ് കഴുകി കളയുകയും ചെയ്യുക. ആ ഒരു ടൈപ്പിലുള്ളതാണ് ഈ ഒരു ബിബാണ് കേട്ടോ ഞാൻ നോയിനെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുള്ളത് അത് ബേബിയിലെ വീനിങ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് യൂസാക്കാൻ വിചാരിച്ചിട്ട് വാങ്ങി വെച്ചതാണ് കേട്ടോ. ഇതതിൻ്റെ വേറൊരു മോഡലാണ്, കുറച്ച് വലുപ്പത്തിൽ വരുന്നതാണ്. ഇതൊക്കെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുറത്തൊക്കെ പോയിട്ടും കുട്ടികൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഡ്രസ്സിലൊന്നും ആവില്ല, ഇങ്ങനെ ഫുൾ സ്ലീവായിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സിലൊന്നും ആവില്ല. ഇത് അതിൽ നിന്ന് കുറച്ചും കൂടെ കുറഞ്ഞിട്ടുള്ളൊരു ക്വാളിറ്റി ഉള്ളതേനു. ഈ ഫസ്റ്റിലുള്ളതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ, ഞാൻ ഓയിനെടുത്തതൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ളതാണ്. അപ്പം ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ, വേറെ വേറെ പ്രിൻസും ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. എനിക്ക് എല്ലാം ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് അത് വേണം അത് വേണം എന്നൊക്കെ ഇങ്ങനെ തോന്നും, പക്ഷേ ഇതാ ഈ ഒരു പ്രിൻ്റാണ് കേട്ടോ ഞാൻ എടുത്തത്. നല്ല രസമുണ്ട് കാണാനായിട്ട്, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരെണ്ണേനു. പിന്നെ ആ ടൈം കൊണ്ട് ഇവർ നമുക്ക് ഫുഡ് റെഡിയാക്കി തന്നേനു, ലോഡഡ് ഫ്രൈസ് ആണ് കേട്ടോ തന്നിട്ടുണ്ടായത്. ഇത് നമ്മൾ മക്കളെ ഇവിടെ കൊണ്ടുവരുമ്പം അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഫീഡിങ് ചെയറാണ്. പിന്നെ ഫീഡിങ് ചെയറ് ഇവിടെ നമുക്ക് വാങ്ങിക്കാനും കിട്ടും. ഇത് ഓർഗാനിക് കോട്ടണിൽ വരുന്ന ഡ്രസ്സസ്സാണ് കേട്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ളതാണ്, ഇങ്ങനെ ഹെയർ ബോ കൂടെ വരുന്നതും എല്ലാം ഉണ്ട്. നോയിന് നമ്മളിങ്ങനെ ഫീഡിങ് ചെയറ് വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നുണ്ടേനു കേട്ടോ. അപ്പം ഈ ഒരു ചെയറ് കണ്ടപ്പം ഞാൻ വെറുതെ ഒന്ന് ഇരുത്തി നോക്കിയതാണ്, ഓനക്ക് ഇഷ്ടമാവുന്നുണ്ടോയെന്ന്. നല്ല ഇഷ്ടമുണ്ടേനു, ഇങ്ങനെ ചിരിക്കുന്നുണ്ടേനു അതിലിരിക്കുമ്പോൾ തന്നെ, എല്ലാം ഇങ്ങനെ പിടിച്ചു നോക്കാനും ഒക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടേനി. അങ്ങനെ ഇത് കൊടുത്തിട്ടുള്ളത് ബുക്കാണ് കേട്ടോ, അത് ക്ലോത്ത് ബുക്കാണ്, ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കും. അപ്പോൾ ഓനത് എടുത്തിട്ട് വായിലിടേനു, അങ്ങനെ ഞാനത് വാങ്ങി വെച്ചിരിക്കുന്നത്. ഇത് പിന്നെ വേറൊരു ടീച്ചർ അവർ കൊടുത്തതേനു, അത് മൊത്തത്തിൽ വായിലിടാനുള്ള പണിയെടുക്കുകയാണ്. ഈ ഫീഡിങ് ചെയറിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് ടേബിളിൽ ഫിക്സ് ആക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ സാധാ ചെയർ ഉണ്ടല്ലോ അതിൽ വെച്ചിട്ട് ഫിക്സ് ചെയ്യാനും പറ്റും. രണ്ട് തരത്തിലും യൂസ് ആക്കാം, അല്ലെങ്കിൽ നമുക്ക് ട്രാവൽ ചെയ്യുമ്പം കൊണ്ടുപോകാനും പറ്റും, ചെറിയ സൈസല്ല. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്നാക്സും പ്യൂരീസും രാഗി പൗഡറും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നോയിന് വേണ്ടി കുന്നംവായ്ക്ക വാങ്ങി ഉണക്കി പൊടിക്കാന്നൊക്കെയാണ് കേട്ടോ വിചാരിച്ചിരുന്നത്, പക്ഷേ ഇവൻ കഴിക്കുമോ ഇല്ലയെന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് ഇവിടുന്ന് കണ്ണങ്കായൻ്റെ ഒരു പാക്കറ്റ് എടുത്തിരിക്കുന്നത്, ഇത് നമുക്ക് വിശ്വസിച്ച് വാങ്ങാം. കാരണം ഇവർ ഇവരെ വീട്ടിൽ തന്നെ ഉണക്കിയിട്ട് പൊടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന അതേ ക്വാളിറ്റിയിൽ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. വേറെയും ഒരുപാട് പൗഡേഴ്സൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെന്താ ഒക്കെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉണ്ടാവുള്ളൂ, അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചാൽ നമുക്ക് നല്ലതാണ്. പിന്നെ ഇങ്ങനെ ഉള്ളോട്ടേക്ക് വരുമ്പം ഇവരുടെ ചേഞ്ചിങ് സ്റ്റേഷനാണ് കേട്ടോ, അത് ഡയപ്പേഴ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രണ്ട് സ്റ്റേഷനാണ് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. ഒരെണ്ണം ഇതാ ഇങ്ങനെ നല്ല ഭംഗിയായിട്ടുണ്ട്, ഈ ഒരു സ്ഥലം തന്നെ കാണാൻ നല്ല രസമുണ്ട്. പിന്നെ നമുക്കിപ്പം ഡയപ്പർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഒരു വാഷ് ബേസിനും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ വൈപ്സ്, ക്രീം, പിന്നെ ഡയപ്പർ അതൊന്നും കയ്യിൽ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ, എല്ലാം ഇവിടെ തന്നെ അവൈലബിൾ ആണ്. പാമ്പേഴ്സ് പ്രീമിയം ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ ആർ ഫോർ ആപ്പിറ്റിൻ്റെ ഡയപ്പറുണ്ട്, നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഡയപ്പേഴ്സ് ആണ് കേട്ടോ രണ്ടും. അതുപോലെ തന്നെ വെറ്റ് വൈപ്സും പിന്നെ ക്രീംസും ഡയപ്പർ ക്രീമും എല്ലാം ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
അപ്പം നമ്മളിനി കുട്ടികളെയും കൊണ്ടിട്ട് ഇങ്ങനെ ടൗണിലേക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഇവിടെ വന്ന് ഓരോ ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്ത് നല്ലപോലെ റിലാക്സ് ചെയ്ത് പാലൊക്കെ കൊടുത്തിട്ട് പോകാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ് ഈ മാമം. ഇവിടെ ഈ ഹാങ് ചെയ്തിട്ടുള്ളത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഈ ഒരു ഷോപ്പ് അടിപൊളിയായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഓരോ ഇൻറ്റീരിയേഴ്സൊക്കെ നല്ല രസമാണ്. ഇങ്ങനെ അവിടെ കയറിയാൽ തന്നെ നമുക്കൊരു റിലാക്സ് ആയിട്ടുള്ള ആ ഒരു മൂഡാണ് കേട്ടോ ഉണ്ടാവുക. ഇവിടെ സൈഡിലായിട്ടാണ് ഫീഡിങ് റൂം വരുന്നത്. അവിടെ ഒരു മദർ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനത് കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കയറാമെന്ന് വിചാരിച്ച് ഇവിടെ അറ്റ് എ ടൈം 3 പേർക്ക് ഫീഡ് ചെയ്യാനുള്ള സൗകര്യം ഓരോരുക്കുന്നത്. പക്ഷേ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ ഓരോരുത്തൊക്കെ കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ലോഡഡ് ഫ്രൈസും പിന്നെ അതിൻ്റെ കൂടെ ഒരു എനർജി ബോളാണ് കേട്ടോ ഒരു കൊണ്ടുവന്നത്. ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ടൈപ്പ് ഫുഡും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റാഗിൻ്റെ കുറുക്കും അങ്ങനെ കുറുക്ക് മുതൽ പൊടിയരിക്കഞ്ഞി പിന്നെ പാസ്ത നൂഡിൽസ് ആ ഒരു ടൈപ്പുള്ള ഫുഡുകളും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ കസിൻസൊക്കെ നമ്മൾ പുറത്തു പോകുന്ന സമയത്ത് കഞ്ഞിയാക്കിയിട്ട് ആ ഒരു ഫീഡിങ് ബോട്ടിൽ എടുക്കുകയാണ് ചെയ്യൽ. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേനും അതിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കുടിക്കാനൊക്കെ ഒരു മടിയുണ്ടാവും. ഇവിടെ ഇങ്ങനത്തെ ഒരു സൗകര്യം ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല സുഖം, നല്ല ഫ്രഷായിട്ട് ചൂടോടെ തന്നെ മക്കൾക്ക് ഇവിടെ വന്നിട്ട് ഭക്ഷണം കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഫീഡിങ് റൂമിൻ്റെ അകത്ത് കയറിയതാണ് കേട്ടോ നോയിനെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞതിൽ ഒരു മദർ ഉണ്ടേനു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ജസ്റ്റ് ഇവിടുത്തെ ഈ ഒരു താഴ്ഭാഗമൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇങ്ങനെ കുട്ടികൾക്ക് കളിക്കാനുള്ള കാര്യങ്ങൾ കുറേ വെച്ചിരിക്കുന്നത്. പിന്നെ താഴെ മക്കളെ കിടത്തണം എന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു സെൻസറി മാറ്റാണ് കേട്ടോ അത്. അതും ഓരോ റെഡിയാക്കി വെച്ചാണ്. പിന്നെ കുട്ടികൾക്കുള്ള ക്രാഡിലും എല്ലാം ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കിപ്പം കുടിക്കാൻ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും ഇവർ ഈ ഒരു റൂമിലേക്ക് തന്നെ എത്തിച്ചേരും. നല്ലപോലെ റിലാക്സ് ചെയ്തിട്ട് പാൽ കൊടുക്കാൻ പറ്റും. അതാണ് ഒന്നാമത് എടുത്തു പറയേണ്ടത്. നമ്മളിപ്പം മോളുടെ ഉള്ളിലുള്ള ഫീഡിങ് റൂമിലൊക്കെ ടോയ്ലറ്റിൻ്റെ ആ ഭാഗത്തുള്ള ഫീഡിങ് റൂമിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ഒരു തിരക്കാവുമല്ലോ. അവിടെ ജസ്റ്റ് ഒന്നോ രണ്ടോ ചെയേഴ്സ് മാത്രമാണ് ഉണ്ടാവുക. ഫീഡ് ചെയ്യുന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് ഇങ്ങനെ മോളിലേക്കൊക്കെ വരുമ്പോൾ. അപ്പം ഈ ഒരു സൗകര്യം ഉള്ളതുകൊണ്ട് നല്ല സുഖം. ഇനി ഇവിടെ വന്നിട്ട് തന്നെ ഫീഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഞാൻ ഇറങ്ങിക്കുന്നു കേട്ടോ ഫീഡൊക്കെ ചെയ്തതിന് ശേഷം. ഇവിടെ ഒരു ബേബിയും മദറും കൂടി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓരിങ്ങനെ ബുക്സൊക്കെ വായിച്ചു കൊടുക്കുന്നുണ്ട്. മോനക്ക് നല്ല ഇഷ്ടമുണ്ടേനു. ഓനെല്ലാം ഇങ്ങനെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള സൗണ്ട്സൊക്കെ ആക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ബേബിക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് എത്തിക്കുന്നത്. അങ്ങനെ അമ്മ കൊടുക്കുന്നുണ്ട്. എനിക്കും നോയിന് ഇവിടെ നിന്ന് എന്തെങ്കിലും ഒന്ന് കൊടുത്ത് നോക്കണമെന്നുണ്ടേനു ഓൻ്റെ ഒരു റിയാക്ഷനൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ അപ്പൂക്കിനും ആൾ ഉറങ്ങിപ്പോയിക്കുന്നു. അങ്ങനെ നമ്മളെ ഈ മാമോം ഇവിടെ എന്തിലേക്കായിട്ടാണ് കേട്ടോ വരുന്നത്. ഇവിടെ എന്തായാലും വിസിറ്റ് ചെയ്യുക. ഒരു ബേബി ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. വെർത്തിയാണ്, എന്തായാലും നമുക്ക് വെറുതെ ഇന്ന് തോന്നില്ല. അത്രയും നല്ല അടിപൊളി കാര്യങ്ങളൊക്കെയാണ് ഇവർ സെറ്റാക്കിയിട്ടുള്ളത്. പിന്നെ ഇതൊരു ന്യൂ ബോണിൻ്റെ ബോക്സാണ് കേട്ടോ, ന്യൂ ബോൺ ഗിഫ്റ്റ് ബോക്സ്. അത് ഓപ്പൺ ആക്കുമ്പം ഇതിൽ ഒരു സ്വാഡിൽ വന്നിട്ടുണ്ട്. പിന്നെ ഒരു സെബാമെഡിൻ്റെ ക്രീമോ ഷാമ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. പിന്നെ പെസിഫയർ ഉണ്ടാവും. പെസിഫയർ ഇങ്ങനെ ഹോൾഡ് ആക്കാനുള്ള ആ ഒരു ചെയിൻ പോലത്തത് ഉണ്ടല്ലോ അതുണ്ട്. പിന്നെ ഒരു ബർപ്പിംഗ് ക്ലോത്തും ഒരു സോഫ്റ്റ് ടോയ് ആയിട്ട് വരുന്ന ഒരു ടവലാണ് കേട്ടോ അത്. ഇത് ന്യൂ ബോൺസിന് നല്ലതാണെന്നാണ് പറയുന്നത്. അതായത് ഈ ടോയ് ഇങ്ങനെ ഒരിക്കൽ പിടിക്കാൻ കൊടുത്താൽ അവർക്ക് ഭയങ്കര ഒരു സേഫ്റ്റി ആയിട്ട് ഫീൽ ചെയ്യുമല്ലോ. നോയിന് വേണ്ടിയിട്ട് ഇത് അനീസ്കൻ്റെ ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ പേർപ്പസ് ഇതാണെന്ന് ഇപ്പോഴാണ് കേട്ടോ എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ മാമോമിൻ്റെ പ്രൊഡക്റ്റ്സ് നിങ്ങൾക്ക് ഓൺലൈനായിട്ടും വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അവർക്ക് ഇൻസ്റ്റഗ്രാം പേജും എല്ലാം ഉണ്ട്. ഞാൻ താഴെ എല്ലാത്തിൻ്റെയും ലിങ്ക് കൊടുക്കാം. നിങ്ങൾ ഈ ഒരു കോഴിക്കോട് ഭാഗത്തുള്ളവരാണെങ്കിൽ എന്തായാലും ഈ സ്റ്റോർ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞില്ല, വർത്താണ്. നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും വരാൻ തോന്നും. അങ്ങനെ അത്രയും നല്ല അടിപൊളിയായിട്ടാണ് ഇവർ സെറ്റാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അതാ ഞാൻ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ടെല്ലാം എടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു സെറ്റും പിന്നെ കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിരുന്നു കേട്ടോ, എല്ലാം കൂടെ ബില്ലാക്കാൻ വേണ്ടി വെച്ചേക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. ഒരിക്കലെങ്കിലും ഒന്ന് വന്നിട്ട് ഒന്ന് കണ്ടു നോക്കുക. അത്ര അടിപൊളിയാണ്, നമുക്കെല്ലാവർക്കും എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ പിന്നെ നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ. പക്ഷേ റോഡിലൊക്കെ ഭയങ്കര റഷുണ്ടായിരുന്നു. അങ്ങനെ കുറേ സമയമായിക്കുന്ന തിരിച്ചെത്തുമ്പോൾ. അപ്പോൾ ഇത്രക്കാണ് ഇന്നത്തെ വിശേഷം. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിക്കാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. ഇനിയും ഇതുപോലത്തെ വീഡിയോസിനായിട്ട് മിസ്സസ് മലബാറിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.